हाई फ्रेंड्स विश्वसू इन ब्लोगा अंत लंजुम वीटले कुछ जोल कुछ टाइम पास का निशेम निभिप्राय एंणे सब्सक्रेबा प्लस सब्सक्रेबे इन नमुक ब्लोगिलोट रे दोश उ या अरी अरच्छ इचि वे नामवसान मिक्सी कहुगी आ वे या पात्र वच आे ऊटी तेली ऊटी कल अड़ीलते मविटी उपट् कल की रे या उप चेक इवड़प चाय तेची इवड़ चाय वेण रे प्रार्थने कई चाय इचि कड़प चाय दोशे याचि इडली दोश के या चटनी उन्ट तीर अलग सांबारो कड़ल कई चटनी उवे चटनी दोश की चटनी उचि कूड़ल इति कूड़ल वे बोलमोन अंटे कुछ बोणवीटको ई प्रेसमो रे बोणवीट कुछ कहें रे ब्रेक्फास्ट अगर कहें पद मणी कहूँ निर्बंधि इं डाडी चाय को स्टील ग्लास कुष्ट अदिरी स्टील ग्लास या चाय इन दोश चुड़िया एत्री ए पड़े तवयद ई तवक दोश उठा साटिस्फाशन आगे पान नालंच पशे पड़े तवयद दोश उ अपर सैडल इडली या वचर इडली उतु आर्क इडली वेवर रु तवल वे दोश एलुपा या स्कूल इचि लेट एणीकु पक्षे कात्रि पन्द्रे मणी कह इन चम्मी अरकान कुछ तेग या तेग या रात्रि अरमी वे रे पेट नमुक एड़े कुछ सवाड़ कोचुली सवाड़ चेरत पचमुगक रु टेबिस्पून कड़ल कपल और नालंज टेबिस्पून नम्बर पोट कड़ल कुछ उप चेत और कुछ पीस इंजी चेरती आवश्यक वेलोण इोट या रु टेबिस्पू तैरू चेरतीटे कड़व वरत इन ताच ई करी नाम चूड़ोड़े कुछ तणुक अद कटी आव अबिरी वेल आईपोई करी ब्रेक्फास्ट कहनी पेट तुणीड़ा पा या इवे वे प्रॉब्लम रे वे वरत सिंटक्स वेलो नो पईपिटे या इंने अंत अद ना निका इत्यवश्य अबद्ध पेट वेट पोलमोन प्रेयर कहने वीडम कड़क ब्रेक्फास्ट कहने विान तंत्रपाड़ी कोचुच्छे नावन इन ब्रेक्फास्ट कॉलमोने तुणी इडीपा पेट मंडे कैरण तुणी इट क्या ब्रेक्फास्ट कात्र कह चलप गोलमोन वन हेलप मतलब कुछ उत्तरी पात्र कड़कुआनि और मूं कहुन अत्र आवटे रीती या अरुपरू गोलमोन पात्र कहुआ मैं चपाती उन्े मुट वो अगले क्यों भयंष्ट एनिप चूड़ भयंर चूड़ अदी सहित पचात वैगटाने रात्रि रेचान हेलप पात्र कहियाँ अलमोन आवे तेग तिमी तरह चलपे ना मूडाने इन कुछ पोलमोन ब्रेक्फास्ट कई तुणि विरी कैटी मेगी इन्ते तुणा इतना पेटिप ना वेल आयो ना चूड़ा पपड़े उणी कटूँ यानिंग अड़ेड़ तुणी को अल ते इन स्थल इन स्थल विरी चूय कूड़े निका
ഇവിടെ എനിക്കൊരു കാന്താരി മീൻസ് ഒരു കാന്താരി നട്ടതാ, കാന്താരിയും ഒരു അലോവേരയും ഒരു പനിക്കൂർക്കയും അത്രേ ഉള്ളൂ. അതിന് ഇത്രയും വെള്ളം ഒഴിക്കാനായിട്ട് ഞാൻ കൊടുത്തേക്കുക. ഇനി എനിക്ക് കുറച്ച് കരിയാപ്പലയും തുളസിയൊക്കെ ഒന്ന് നട്ട് പിടിപ്പിക്കണം. ഇങ്ങനെ ഞാനിപ്പോ ഇങ്ങനെ എടുത്തു കൊടുക്കണം, അല്ലെങ്കിൽ അവന് ഇഷ്ടം തോന്നുന്ന രീതിയിൽ അവൻ വലിച്ചു വാരി ഇട്ടിട്ട് പോകും. നിങ്ങളുടെ കൂടെ നിൽക്കുവാണെങ്കിൽ നന്നായിട്ട് വിരിക്കും. ഉച്ചക്ക് ഇച്ചിരി ബീഫ് കറിയാണ് വെക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഇന്ത്യക്ക് ലോക്ക്ഡൌൺ ടൈമിൽ എവിടുന്നാ ബീഫ് കിട്ടിയെന്ന്. ഇപ്പൊ ഇവിടെ ഞങ്ങൾ നേരത്തെയൊക്കെ ഞങ്ങൾ പൊറോട്ട ഓർഡർ ചെയ്ത ഒരു ഹോട്ടലിലെ ആളുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെയൊക്കെയാ ചെയ്യുന്നത്, ഓരോ ലോട്ടായിട്ട് ഇങ്ങനെ എടുത്തോണ്ട് വന്ന് നമ്മുടെ പരിചയക്കാർക്ക് ചോദിക്കും ബീഫ് വേണോന്നുള്ളത്. അന്നേരം ഞങ്ങളും പറഞ്ഞ് ഞങ്ങൾക്കും ഞങ്ങൾ അപ്പുറത്തെ ഞങ്ങളുടെ നേബറും വാങ്ങിച്ചു 2 കിലോ, ഞങ്ങളും വാങ്ങിച്ചു. അതിൻ്റെ അകത്ത് സാധാരണ നമ്മൾ നോക്കി പോയി വാങ്ങിക്കുവാണെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്ത് നെയ്യെല്ലാം മാറ്റിക്കാം. ഇത് ഈ കൊണ്ടുവന്ന ആളുടെ ഒരു മലയാളി ആയിരുന്നു, പുള്ളിക്കാരൻ്റെ തെറ്റല്ല. പുള്ളിക്കാരൻ ഇങ്ങനെ പാക്ക് ചെയ്താ കൊടുത്ത് വിട്ടത്. അതിൻ്റെ അകത്ത് ഒരു 400 ഗ്രാമോളം നെയ്യായിരുന്നു. പിന്നെ അതെല്ലാം വെട്ടി കളഞ്ഞ് ഞങ്ങൾ എടുത്തതാ. ഇത്രയും നാളും ഞാൻ അതുപോലെ നമ്മൾ ഈ ലോക്ക്ഡൗൺ ടൈം ആയതുകൊണ്ടായിരിക്കും ഈ കപ്പ മീനെന്നൊക്കെ പറഞ്ഞ ഇപ്പം ഭയങ്കര കൊതിയായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ മീനാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടിയത്. ഇവിടെ ഞങ്ങൾക്ക് സൊസൈറ്റിയിൽ ഇവർ ഏർപ്പാടാക്കിയിട്ടുണ്ട് പാപ്ലേറ്റും പ്രോൺസും കൊണ്ടുവന്നു. പക്ഷേ ഇത് രണ്ടും ഞങ്ങൾ ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല. ഞാൻ ഇതിലോട്ടൊരു 4-5 സവാളയും ടൊമാറ്റോയും ആ അത്രയും കഷ്ണം ഇഞ്ചി ഒരു 2 കുടം വെളുത്തുള്ളി ഇതെല്ലാം എടുത്ത് എനിക്ക് ഇന്നിപ്പോൾ പെട്ടെന്ന് സമയം ഒത്തിരി ഇന്ന് അങ്ങ് പോയി. അതുകൊണ്ട് ഞാനത് കുക്കറിൻ്റകത്തോട്ട് ഇതെല്ലാം കൂടെ ഒരു വിസിലടിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അന്നേരം പെട്ടെന്ന് വഴന്നും വരും, നന്നായിട്ട് നമുക്കിത് റെഡി ആയിട്ടും കിട്ടും. പെട്ടെന്ന് ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്ക് വഴറ്റി മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് വെന്ത ചർച്ചയിലോട്ട് ചേർത്താൽ മതി. ആ വെള്ളം ഒന്ന് ഇത്തിരി ഒന്ന് വറ്റട്ടെ. ഇതിലോട്ട് ഇനി ഞാൻ കുറച്ചുകൂടെ മഞ്ഞപ്പൊടി, ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും കുരുമുളകും ഇട്ട ആ ബീഫ് ഒന്ന് വേവിച്ചത്. ഇതൊക്കെ കൈ കണക്കാ, ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ ഞാൻ കറക്റ്റ് പറയത്തുള്ളൂ. കുരുമുളക്, ഗരം മസാല, എല്ലാം കൂടെ പച്ചമുളക് ഒന്ന് പോന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ആ മസാല ഞാൻ കുക്കറിൽ വേവിച്ച ബീഫിലോട്ടൊന്ന് ഇട്ട് കൊടുക്കും. മസാല ഇതിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് വേവിക്കാം. ഇതിലൊന്ന് ഉപ്പൊക്കെ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഞാനിത് ഇച്ചിരി ചാറോട് കൂടിയാണ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവായിട്ട് തോന്നി, കുറച്ച് ഉപ്പുകൂടി ഇടുക. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിക്കാം. മസാലയെല്ലാം അതിൽ പിടിക്കട്ടെ. ഇത് ഞാൻ ഇന്നൊരു തൊമര തോരൻ വെക്കുക. തേങ്ങയൊന്നും ഇല്ലാതെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഞാൻ പണ്ട് ഹോസ്റ്റലിൽ ജോലി ചെയ്യുമ്പം അവിടെ ഉള്ള ഈ ഫ്രണ്ട്സുകളൊക്കെ കൊണ്ടുവരുമായിരുന്നു ഈ മറാഠികൾ ഇങ്ങനെ. ഇതിൻ്റെ അകത്ത് ഒന്നി ഇതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്, 1/2 അല്ലെങ്കിൽ 1 ടീസ്പൂണോളം. ഇച്ചിരി മുളക് പൊടി, ഇതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, 1/2 ടീസ്പൂണോളം ഗരം മസാല ചേർക്കുന്നത്, 1/2 അല്ലെങ്കിൽ 1 ടീസ്പൂണോളം. ഇച്ചിരി മുളക് പൊടി, ഈ ഇലയും കാണിട്ട് പാലപ്പം അങ്ങനെ കാണിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇപ്പൊ തേങ്ങ അങ്ങനെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ നോക്കും ആദ്യമായിട്ട് എങ്ങനെ ഉണ്ടെന്ന്. 1 കപ്പ് തൊമര എടുത്തിട്ട് 1/2 കപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കുക.
കുറച്ച് മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട് അര അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം ഇച്ചിരി മുളക് പൊടി ഇതിലോട്ട് നമുക്ക് ദാൽ ഇട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള ഉപ്പ് या बीफ कड़ी चाराटे नमें तुमर एंपाद मेड़कोरती है पक्षे टेस्ट तुमर टेस्ट का उचकते ऊण कई मंगा चेती अंगी रुपष्ट मंगाडी अल साइड को इन ऐप ऐ मूवे इवे कर्टन इटि क्लाटी कुछ अंदाजे इन क्ले वांगड़ा अद ऊपर रात्रे चपातिया चपाती या परती वे परती वे नमु फानी परताल रहीचा वीटल रहीचान अदा या परती वचु रे बीफ कू तवेल चपाती रीच चपाती कंपनी चपाती वाली चरव तिपा वच इन ब्लोग इवे निर्ती कभिप्राय इन नमुक वीडियो का। God bless you all. Take care. Thank you.